തീർച്ചയായിട്ടും അട്ടിപ്പൊള്ളി വെറുതെ വേറെ ലെവലാണ് ഇതേ കുതിര ഫാമിലി ഇക്കാ പിന്നെ എന്താ അർത്ഥം അല്ല വില്ലമ്മ എല്ലാവരും ഉണ്ട് ഇതേ അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഉമ്മ ഹലോ മച്ചാമരെ കേരവട അനൂപ് ആക്ഷൻ വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഇതേ ഒരു മച്ചാൻ ഉണ്ട്, നമ്മുടെ ഫ്രീക്ക് ഇക്കയാണ്. പെരുമ്പാവൂരാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഷാനൂപ്പി അലിയാർ. എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇപ്പൊ ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയേക്കുന്നത് പെട്രോളിനൊക്കെ വില കൂടണല്ലേ. പെട്രോളിനൊക്കെ മുടിഞ്ഞ വില ഓടിക്കൂടി എന്റെ പൊന്നോ. ഓരോ ദിവസം പെട്രോൾ വില കൂടുകയാണ്. അപ്പൊ അതിനൊക്കെ അല്ലെ മറികടന്നുകൊണ്ട് കുതിര ഓടിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി വന്നതാണ്. കുട്ടീനെ പറഞ്ഞ SSLC ആണ്. പ്രത്യേകിച്ച് ലേഡീസ് ഈ ഫീൽഡിൽ വളരെ കുറവാണ് എന്നുള്ളതാണ്. ലക്ഷങ്ങളിലെ കാണുള്ളൂ, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ലക്ഷങ്ങളിൽ എണ്ണത്തിൽ വളരെ കുറവ്. പക്ഷേ ലേഡീസ് ഇപ്പം ഞാനിത് വന്നപ്പോൾ പരിചയപ്പെട്ടപ്പോൾ അത്ര നന്നായിട്ട് പെർഫോം, അതായത് റൈഡ് ചെയ്യാന്നുള്ള ആമ്പിള്ളേർ വരെയും ചില ഇങ്ങനെയൊന്നും ചില പിള്ളേരൊന്നും റൈഡ് ചെയ്യില്ല. പക്ഷെ അത്ര ക്ലിയർ ആയിട്ട് റൈഡ് ചെയ്യുന്ന പെൺകുട്ടിയാണ്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പെൺകുട്ടി SSLC ആണ്. കൂടാതെ A+ ആണ്, ഫുൾ A+. അതായത് പെൺകുട്ടികൾക്കൊരു പ്രചോദനമാണ് അല്ലേ? പ്രചോദനമാണ്. പലതിനും തരണം ചെയ്തിട്ടാണ് പലരും വേണ്ട മോശം അല്ലെങ്കിൽ കുതിരയമ്മ പുറത്തു പോകുന്നത് അതൊക്കെ പറയുമ്പോഴും അതിൽ നിന്നൊക്കെ കവച്ചു വെച്ച് വരാന്ന് പറഞ്ഞിട്ടില്ല. പെൺകുട്ടി സ്റ്റാറാണ്, അതൊരു ഒന്നൊന്നര വരവാണ്. അപ്പൊ ആ വരവ് നിങ്ങളൊന്ന് കാണേണ്ട പൊന്നും മച്ചമ്മരെ. എവിടെ പോണു കുതിരക്ക്? ഏ പേരെന്ന് പറഞ്ഞ മോക്കട? പേര് നാസ്നിൻ. നാസ്നിൻ എത്രയാ പഠിക്കുന്നു? 10th കഴിഞ്ഞു. എവിടെ പഠിക്കണം? ക്യൂൻമേരിസ്. നല്ല സ്നേഹമുള്ള കുതിരയാണ്. പറയണ പോലെ ഓടും. അല്ല നമുക്ക് പേടിയാവില്ല ഓടിക്കുമ്പോ? ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പില്ല. എത്ര നാളായി ഇത് റൈഡ് തുടങ്ങിയിട്ട്? ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പൊ കുതിരനെ ഓടിക്കാൻ പറ്റി കുതിരനെ ഓടിക്കുന്ന സീനും കൂടി കണ്ടു വന്നാ. ഞാനൊക്കെ പിന്നെ അതെ കുതിര ഇതാണല്ലേ? ഇതാണ് കുതിര. ഈ കുതിരയിലാണ് ഷെമീർ കട മോള് അല്ലെ? മോള് കേറണതും റൈഡ് ചെയ്യണതും ഒക്കെ. ഒരെണ്ണം മാത്രല്ല അവിടെ കുതിര നിൽപ്പുണ്ട്. എവിടാ? അതെ ഷാനുക്ക, എന്റെ പൊന്ന് ഫ്രീക്ക് കൈ കഴുകണം. എന്തേ പിന്നെ അതേ നാട്ടിലെല്ലാം ഫേമസ് ആയില്ലിപ്പ പാപ്പയും മോളും കൂടി കുതിര ഓടിക്കണതും. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിപ്പോ കുതിരനാണ് കണ്ട് ഒരു താല്പര്യമായിട്ടാണ് പിന്നെ എടുത്ത. മോൾക്കും നല്ല ആഗ്രഹമുണ്ട് കുതിരേനെ ഓടിക്കാൻ. കുതിര അതെ അവിടെ ഇപ്പൊ ഉണ്ട് അല്ലെ? പിന്നെ ഈ കുതിര രണ്ട് കുതിരയാണ് ഇക്കാക്കുള്ളത്. നമ്മുടെ മക്കളെ പോലെ തന്നെയാണ് നമ്മുടെ കുതിരകളും നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഇത് കുതിരയുടെ അല്ലെ വിറ്റ്? പിന്നെ ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേര് ടിപ്പു. അപ്പൊ ഈ കുതിരയുടെ പേര് ടിപ്പു എന്നാ? അകത്ത് നിൽക്കണേ സിദ്ധാന്ന പേര്. ഇത് സീറ്റാണ്? ഇക്ക പിന്നെ ഇത് ആരൊക്കെ പരിചയപ്പെടുത്ത ആൾക്കാരാ? ഇതെന്റെ വൈഫ്. ഉമ്മയാണ് കുതിരയുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് നോക്കേം. ഉമ്മയാണ് ക്ലീനിങ്ങും കാല് ക്ലീൻ ചെയ്യുന്നതെല്ലാം ഉമ്മയാണ്. അതെ എല്ലാം. അത് അത് മാത്രമല്ല ഉമ്മക്ക് ഇതേപോലെ അല്ലേ കുതിരേനെ നോക്കണം എന്ന് വെച്ചാൽ അല്ലേ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഉള്ളി ഇൻട്രസ്റ്റ് ആണ് കുതിരേനെ. എത്ര നാളെ ഈ കുതിരേനെ സ്നേഹിക്കണത്? കുതിരേനെ മേടിച്ചിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അത്തേനെ മേടിച്ചിട്ട് മൂന്നാല് മാസമായുള്ളൂ. പേരക്കെട്ടാവ് കുതിര ഓടിക്കുമ്പോ എന്താ തോന്നണത്? അഭിമാനം തോന്നല്ലേ? സന്തോഷമുള്ള അത് തന്നെ. അത് തന്നെ അഭിമാനം അല്ലേ? സന്തോഷം തന്നെ അഭിമാനം. എന്റെ പേര് ജാസ്മിൻ. അപ്പൊ ഇക്കട വൈഫാണ്? എന്റെ വൈഫ് അല്ലെ. മോള് കുതിര പോകുമ്പോ എന്താണ് മനസ്സിൽ? എന്താ സന്തോഷമാണോ അഭിമാനം? എന്തൊക്കെയാണ് അഭിമാനം? സന്തോഷം എല്ലാം ഉണ്ട്. പണ്ടൊക്കെ പറഞ്ഞാൽ മുസ്ലിം പെൺകുട്ടികൾക്ക് നമുക്ക് അങ്ങനെ ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കൂലായിരുന്നില്ല. എന്റെ ഒക്കെ ചെറുപ്പത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എന്റെ മോൾക്കായിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, സന്തോഷമാണുള്ളില്. പിന്നെ എല്ലാ ക്രെഡിറ്റും ബാപ്പാക്കാണ്. ബാപ്പല്ല ഇപ്പൊ സൽമാൻ ഖാൻ കണ്ടാ, നമ്മടെ പെരുമ്പാവൂര് ചെമ്പറക്കിലെ സൽമാൻ ഖാനെ കണ്ടത്. എന്താ ഉമ്മ? അപ്പൊ എല്ലാരും ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? അപ്പൊ എന്താ എങ്ങനെ ഹാപ്പിയല്ലേ? ഏഹ് ഒരു തംസപ്പ് കൊടുത്ത ആൾക്കാർക്ക്. എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യണം, കാരണം എല്ലാ പെൺകുട്ടികൾക്കും ഒരു പ്രചോദനമാണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എന്റെ പൊന്നെ ഫ്രീക്ക് പോണ പോക്കൊക്കെ ഞങ്ങൾ സ്കൂട്ടർന്ന് പറപ്പിക്കണേ. കുതിരയാണെങ്കിൽ കുതിര പറന്നു വന്നല്ല, ഞങ്ങൾ കിട്ടില്ല കുതിര പറക്കണേ. ഞങ്ങൾ അന്നെ കൂടി സ്കൂട്ടറിനെ പറപ്പിക്കണത്, വണ്ടി ഓടിക്കണ പോലെ തന്നെ വളവ് വരുമ്പോ കുതിര പയ്യെ ഡൗൺ ആവും അല്ലേ. ആ മോള് കറക്റ്റ് ആണ് ഓടിക്കുന്നത്, അതെ ആ മോള് ഓടിക്കണ കറക്റ്റ് ആണ്. മറ്റെല്ലാവരും എല്ലാവരും ഷെയർ ചെയ്യണോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവരും ഒരു അപേക്ഷ മാത്രമുള്ള എല്ലാവരും ഷെയർ ചെയ്യണം. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? ഏ പേടിയൊന്നുമില്ല. അപ്പൊ എന്താണ് ഈ കുതിര ഓടിക്കണ പെൺകുട്ടികളൊക്കെ പറയാനുള്ളത്? ആ ഈ കുതിരനെ ഓടിക്കുമ്പോഴേ ആൾക്കാർ കളിയാക്കോ? അപ്പയും മോളും കൂടി ഇവിടെ കുതിരനായിട്ട് പറപ്പിക്കണ ടീമാണ് അല്ലേ. എന്താണ് യുവതലമുറകളോട് എന്താ പറയാനുള്ളത്? മാതൃയാക്കാം ഈ പൊങ്കൊച്ചിനെ. കാരണം ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു കുതിരപ്പുറത്ത് കയറി ഇത്ര സ്പീഡിൽ ഓടിക്കുക എന്ന് പറയുന്നത് അപൂർവം തന്നെ ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ആ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആ വാപ്പാക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ വാപ്പാനാണ് ആ വാപ്പാക്കാണ് അതിന്റെ ഒരു ക്രെഡിറ്റ് ഇരിക്കുന്നത്. ഷാനൂക്കാണ് മക്കളാണ്ട് അതേ രണ്ടുപേരും. ഇവന്മാരെ കുതിരനെ പറപ്പിക്കണ പിള്ളേരെ നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. ഇക്കാക്ക് കുതിരയില്ലേ പിന്നെ, അപ്പൊ അടുത്ത എപ്പിസോഡ് കേട്ടോ നമുക്ക്. വാപ്പച്ചിയാറിനെ ഇവന്മാരെ എത്തിയതല്ലേ, നമ്മൾ അറിയപ്പെടാൻ തുടങ്ങിയത് അല്ലേ. അപ്പൊ വാപ്പച്ചിയുടെ അല്ലേ എന്താ പറയണ, ഇതേപോലത്തെ വാപ്പമാർ ഇനിയും കേരളത്തില് ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട് അല്ലേ. ആള് പഠിച്ചോളും, പക്ഷെ കുതിരയുടെ പുറത്താണ് അല്ലെ. മൃഗങ്ങളെ സ്നേഹിക്കണമെന്നുള്ള പറഞ്ഞേക്കണം അല്ലേ. അപ്പൊ എ പ്ലസ് മേടിച്ചപ്പോ എങ്ങനെയുണ്ടായി വീട്ടില്? സന്തോഷം, എല്ലാവർക്കും സന്തോഷമായി. ആ അപ്പൊ ഈ കുതിരനെ കൊണ്ട് പോകുമ്പോ ആൾക്കാരിങ്ങനെ കളിയാക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? കളിയാക്കൊന്നുമില്ല. എനിക്ക് വട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കുതിര ഓടിക്കണോ? അത് വെറുതെ തമാശക്ക് വെച്ചായിരിക്കുന്നവർക്ക് നമ്മള് അതിനെ തള്ളി കളഞ്ഞിട്ട്. ആ നമ്മളൊന്നും മൈൻഡ് ചെയ്യണ്ട, പറയുന്ന ആൾക്കാരെ പറഞ്ഞോട്ടെ. അപ്പൊ കുതിര ഇനിയും ഓടിക്കൊണ്ടിരിക്കും അല്ലേ. പറ്റാത്തവരായിരിക്കും അത ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു വിശ്വാസം. ചെയ്യാൻ കഴിയാത്ത ആൾക്കാരാണ്. അത് ശരിയാണ് അല്ലേ, പറഞ്ഞ കറക്റ്റ് ആണ്. കുതിര എന്ന് പറഞ്ഞതൊരു പ്രാന്താണ്. ഞങ്ങളെ പോലുള്ളവർക്ക് കുതിര എന്ന് പറഞ്ഞൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു പ്രാന്താണ്. കാരണം ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടം ആര് വിചാരിച്ചാലും നമുക്കവിടെ മാറ്റാൻ പറ്റില്ല. ആര് പറഞ്ഞാലും പോയല്ലത്. ആ ചിലർക്ക് ആനയോട് ഒരു ക്രൈസ് ഉണ്ടാവും, ചിലവർക്ക് ടൂ ബൈക്കുകളോട് ക്രൈസ് ഉണ്ടാവും. ഞങ്ങളെ പോലുള്ളവരുടെ ക്രൈസ് ഇതാണ് കുതിര. കുതിരയാണ് കുതിര റൈഡിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 100 നമ്മൾ എന്ന് എക്സസൈസ് ചെയ്യാൻ എല്ലാവരെയും കൊണ്ട് കഴിയില്ല, മടിയായിരിക്കും. പക്ഷെ ഒരു കുതിര ഉണ്ടായാൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ ഒരു 10 ദിവസം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ മക്കൾക്ക് കൊടുക്കൂലേ. അതിനാരും ആരോടും നമ്മൾ പറഞ്ഞിട്ടല്ല കൊടുക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് ഭക്ഷണം നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കും. ഇപ്പം എൻ്റെ മകനാണ് ആ നിൽക്കുന്നത്. അവനും ഞാൻ എൻ്റെ എനിക്ക് 3 മക്കളെയാണ്. 3 മക്കളുടെ 2 മക്കൾ ഇപ്പം നിലവിൽ റൈഡിങ് പഠിച്ചു. ഏത് പെങ്കൊച്ചാണ് നിലവിൽ ഞാൻ പതിയെ പതിയെ പഠിപ്പിച്ചുകൊണ്ട് വളരുന്നതനുസരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെൺകുട്ടികൾ ഈ രംഗത്തേക്ക് വരാൻ വളരെ അപൂർവം ഒരു കാഴ്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപൂർവം കാഴ്ചകൾ. അപ്പോൾ അതിന് താല്പര്യമുള്ളവരുണ്ടാവും പെൺകുട്ടികൾ. പക്ഷേ വീട്ടിലെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ കുതിര വേണം. അങ്ങനെ കുറേ സംഭവങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ റൈഡർ ആവാൻ പറ്റുള്ളൂ. ഈ കുതിരക്ക് എന്ത് എത്ര രൂപ? ഈ കുതിരക്ക് 1 രൂപയുടെ കുതിരയുണ്ട്, 1.5 ഉണ്ട്. അതിന്റെ വില കൂടിയതുണ്ട്, അതിൽ കുറഞ്ഞതുണ്ട്. എന്തൊക്കെയാണ് കുതിരക്ക് കൊടുക്കുന്നത് ഭക്ഷണം? ഭക്ഷണം നമ്മള് പോളത്തോട് കൊടുക്കും, അതുപോലെ മുതിര കൊടുക്കും, അതുപോലെ നമ്മുടെ ഗോതമ്പ് വേവിച്ചിട്ട് കൊടുക്കും, എല്ലാം കൊടുക്കും. അതുപോലെ പറമ്പിലെ പുല്ലുണ്ടല്ലോ, പുല്ലൊക്കെ അത് തന്നെ പോയി കഴിച്ചോളും. അപ്പൊ ഇക്കാക്ക് ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണോ കുതിര വാങ്ങിക്കണം? ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെന്റെ ഇപ്പോഴാണോ സാധിച്ചുള്ളൂ. പറഞ്ഞ 2.5 വർഷമായി ഇതിനെടുത്തിട്ട്, പക്ഷെ കുതിരനെ വാങ്ങിച്ചപ്പോ ആൾക്കാർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലൊക്കെ ആരാണ് ആളെ കണ്ടല്ല. പിന്നെ ഫോട്ടോഷൂട്ട് പിന്നെ സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ട് നമ്മുടെ കുതിരേനെ. നമുക്ക് വേണമെങ്കിൽ സിനിമയിലോട്ടൊക്കെ അല്ലേ വാടക കൊടുക്കാം. അപ്പൊ ഇക്കാടെ കോണ്ടാക്ട് നമ്പർ ഒക്കെ കൊടുത്തേക്കാം. എനിക്കിപ്പോ കുതിരനോടായിരുന്നു ക്രൈസ്. അതുപോലെ നിങ്ങക്ക് എന്താണോ എന്തിനാണോ എന്തിനോടാണോ ഇഷ്ടം അത് മറ്റുള്ളവർ പറയണായിട്ട് ഒതുങ്ങിയിരിക്കാണ്ട് അതിന് വേണ്ടിയിട്ട് തയ്യാറാവുക. ഞാൻ ഇന്നും കയറോർന്ന. അപ്പൊ അങ്ങനെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ടല്ലേ. പിന്നെ ആദ്യം ഭയമൊക്കെ ഉണ്ടായാ? ആ നല്ല പേടി ഉണ്ടായി. പിന്നെ എങ്ങനെ ഇതോട്ട് വാപ്പച്ചി സപ്പോർട്ട് ചെയ്തല്ലേ. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഈ കുതിരേനെ ഓടിക്കാൻ പ്രചോദനമായത്. ചെമ്മരതെ വാപ്പാനെ മോളെയും കൂടെ ഞങ്ങൾ പറപ്പിച്ചേക്കണം ലോകം മൊത്തം, വേൾഡ് വൈഡ്. സായിപ്പന്മാർ ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ മലയാളികൾ ചെയ്താല്
തരംഗമായിട്ട് നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലോട്ട് ഞാൻ തന്നെ വരാം. നിങ്ങൾ ഷെയർ ചെയ്യുക. ദേ വാപ്പാനെ ചിരിയുണ്ട്, അതെ സൽമാൻ ഖാൻ ചിരിക്കണ പോലെ വിളിച്ചിരിക്കണം. പക്ഷേ മാറേ, അതെ വാപ്പാനെ മോളെ അങ്ങനെ പറപ്പിച്ചേ, ഉമ്മേന്റെ എല്ലാവരും ഉണ്ട്, അട്ടിപ്പൊള്ളി വെറുതെ വേറെ ലെവലിലാണ്. ഇതേ കുതിര ഫാമിലി ഒന്നും നോക്കാനില്ല. അപ്പൊ മച്ചാ മരി ഇപ്പോഴും ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ പറപ്പിക്കുക. പിന്നെ ഞാൻ എന്നും പറഞ്ഞ പോലെ എന്റെ ബെൽബെട്ട് മച്ചാ മരി ഒരു വേടി വഴിയാണ് നിങ്ങളും. പിന്നെ എന്താ നടത്തുന്നത്? വെടി വഴിപാട്. അപ്പൊ വേടി വഴി എടുത്തോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഉമ്മ എല്ലാ വല്യമ്മ എല്ലാവരും ഉണ്ട്. ഇതേ അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഉമ്മ. പല പലം കൂട്ടൻ നടന്ന് അല്ല തിരയിൽ പല യാത്രയിൽ പല രീതിയിൽ നടന്ന് കൂട്ടുകൂടി സൂപ്പറായി കവിയായി പ്രാർത്ഥന യാതൊരു വേദന കണ്ടു നായ് ഉണർവായി എതിരായി എണ്ണിയായി എന്നിട്ടും നിന്ന് ചങ്ങായി കരളായി മനസ്സായി ഞാനായി നിന്ന് പൊരുതി കാട്ടി ഞാൻ വന്നവനാ.